ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നാട്ടിലാണ് ഉള്ളത് കേട്ടോ. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. വന്നതിന് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വ്ളോഗ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ നാട്ടിൽ വന്നിട്ട് എന്താണ് വ്ളോഗ് ചെയ്യാത്തതെന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ പെരിങ്ങാല എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. എറണാകുളം ജില്ലയിൽ ഏതാണ്ട് എറണാകുളത്ത് നിന്നും 25 കിലോമീറ്റർ അകത്ത് മാറി സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു ഗ്രാമപ്രദേശമാണ് എൻ്റെ നാട്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എറണാകുളം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, ആലുവ ഇതൊക്കെ ഏതാണ്ട് ഒരു 10-20 കിലോമീറ്റർ ചുറ്റളവിൽ ആണ് ഈ സിറ്റികളൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി ഈ ഒരു പ്രദേശത്തിൻ്റെ അടുത്തായിട്ടാണ്. അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളായിട്ടുള്ള നമ്മുടെ KRL, കൊച്ചി റിഫൈനറീസ് ലിമിറ്റഡ്, FACT, HOC, IOC ഇതൊക്കെ ഏതാണ്ട് ഈ 6 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പ്രദേശത്താണുള്ളത്. അതുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന ഒരു പറ്റം ഒരു നല്ല ആളുകളുള്ള ചെറിയൊരു പ്രദേശം, ചെറിയ ഗ്രാമം. അതാണ് പെരിങ്ങാല എന്ന് പറയുന്നത്. ഹർത്താലുകളില്ലാത്ത ഒരു നാടാണ് നമ്മുടെ ഈ പെരിങ്ങാല. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള വീട്ടിലാണ്. വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, വീടും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കൂടെ മറ്റു ചില കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി, എൻ്റെ കാർ. ഇതാണ് സെലേറിയോ, ഒരു 2017 മോഡലാണ് ഈ വണ്ടി. ഞാൻ സാധാരണ വീട്ടിൽ വരുമ്പോൾ മാത്രമാണ് എടുക്കാറുള്ളൂ, ലീവിൽ വരുമ്പോൾ മാത്രമാണ് ഈ വണ്ടി എടുക്കാറുള്ളൂ. അതാണ് നമ്മുടെ മറിയക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ട് മാങ്ങ തന്നെയാണ്. ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഉള്ള സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ വൈകുന്നേരം നല്ല ഇടിവെട്ടി മഴയാണ്. വൈകുന്നേരം ആകുമ്പോൾ തുടങ്ങും നല്ല ഇടി, മിന്നൽ, അങ്ങനത്തെ നല്ല മഴ. അതൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസങ്ങളിലും പെയ്ത മഴകളാണ്. അതിങ്ങനെ വ്യത്യസ്തമായ സംഗീതം പൊഴിച്ചുകൊണ്ട് വിവിധ താളത്തിലും ലയത്തിലും അതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മഴ ഇങ്ങനെ കാത്തിരുന്ന് കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. നമ്മളെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്തൊരു അനുഭവമാണ്. നമ്മുടെ പഴയകാല ഓർമ്മകൾ ഇങ്ങനെ ഓരോന്നായി മുന്നിലേക്ക് വരും. മഴ നനഞ്ഞുകൊണ്ട് നമ്മൾ സ്കൂളിൽ പോയിരുന്ന ഒരു കാലം. മഴക്കാലത്ത് ഇടവഴികളിലൂടെ മാമ്പഴം പെറുക്കാനും
മഴ പെയ്ത് വെള്ളം കയറി കിടക്കുന്ന പാടത്ത് വാഴപ്പോള കൊണ്ട് ചെങ്ങാടമുണ്ടാക്കി കളിച്ചതൊക്കെ ഇങ്ങനെ ഓർമ്മയിലേക്ക് വരുന്നു. ആ വഴികളിലൂടെ ഇങ്ങനെ കുടയും ചൂടി നടക്കാൻ നല്ല രസമാണ്. ആ കാഴ്ചകളൊക്കെ തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്കുള്ള വഴി, നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഞാൻ തിരിച്ച് പോവാണ്. മഴ നല്ല ഉഷാറായിട്ട് പെയ്യുന്നുണ്ട്, അടിപൊളി മഴ. അപ്പോൾ മുറ്റത്ത് നമ്മുടെ വണ്ടി കിടപ്പുണ്ട്, നമ്മുടെ മാരുതി സെലറിയോ, അങ്ങനെ ഓട്ടോ കഴിഞ്ഞ് കിടക്കാണ്. അപ്പോൾ വ്യത്യസ്തമായ ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ഇങ്ങനെ മഴയുടെ ആ സംഗീതം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ അവധി ദിവസങ്ങളിൽ നിന്നിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നാട്ടിലെ കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.